ഹായ് ഓൾ, ഈ പഠിപ്പുരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഡയറി ഫാം ഇൻസ്ട്രക്ടറുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിവിഷൻ ക്വസ്റ്റ്യൻ ബാങ്ക് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. വാട്ട് ഈസ് ദ പ്രൈമറി നൈട്രോജനസ് വേസ്റ്റ് പ്രോഡക്റ്റ് എക്സ്ക്രീറ്റഡ് ബൈ മാമൽസ്? ഓപ്ഷൻ എ യൂറിയ, ഓപ്ഷൻ ബി അമോണിയ, ഓപ്ഷൻ സി ക്രിയാറ്റിൻ, ഓപ്ഷൻ ഡി യൂറിക് ആസിഡ്. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ യൂറിയ ആണ്. വിച്ച് പാർട്ട് ഓഫ് ദ നെഫ്രോൺ ഈസ് പ്രൈമർലി റെസ്പോൺസിബിൾ ഫോർ ദ റീഅബ്സോർപ്ഷൻ ഓഫ് എസെൻഷ്യൽ ന്യൂട്രിയൻസ് ആൻഡ് അയൺസ് ബാക്ക് ഇൻ ടു ദ ബ്ലഡ് സ്ട്രീം? ഓപ്ഷൻ എ ബൊമാൻസ് ക്യാപ്സൂൾ, ഓപ്ഷൻ ബി പ്രോക്സിമൽ കോൺവാലുവേറ്റഡ് ട്യൂബ്, ഓപ്ഷൻ സി ലൂപ്പ് ഓഫ് ഹെൻലി, ഓപ്ഷൻ ഡി ഡിസ്റ്റൽ കോൺവാലുവേറ്റഡ് ട്യൂബ്. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് proximal convoluted tubule, option B ആണ് correct answer. Which hormone regulates the reabsorption of water in the distal tubules and collecting duct of the nephron? Insulin, thyroxine, antidiuretic hormone, option D aldosterone. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം ആന്റിഡയൂറേറ്റിക് ഹോർമോൺ അല്ലെങ്കിൽ ADH എന്ന് വിളിക്കുന്ന വാസോപ്രസിൻ. In which part of the nephron does the process of ultrafiltration occur? Option A proximal convoluted tubule, option B loop of Henle, option C distal convoluted tubule, option D Bowman's capsule. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് Bowman's capsule. What is the function of the urethra in the excretory system? Option A filtration of blood, option B storage of urine, option C transport of urine from the bladder to the outside, and option D reabsorption of water. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ട് ഓഫ് യൂറിൻ ഫ്രം ദ ബ്ലാഡർ ടു ദ ഔട്ട്സൈഡ്. വെൻ എ മസിൽ കോൺട്രാക്ട്സ്, വിച്ച് പ്രോട്ടീൻ ബൈൻഡ് ടു കാൽസ്യം അയൺ ആൻഡ് അലോ മയോസിൻ ടു ഇന്ററാക്ട് വിത്ത് ആക്സിൻ ലീഡിംഗ് ടു മസിൽ കോൺട്രാക്ഷൻ? ട്രോപ്പോണിൻ, ട്രോപ്പോമയോസിൻ, മയോഗ്ലോബിൻ, കൊളാജൻ. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. ദ എച്ച് സോൺ ഓഫ് സാക്രോമിയർ കംപ്രൈസ് ഓഫ്? ഓപ്ഷൻ എ തിൻ ഫിലമെന്റ്സ്, ഓപ്ഷൻ ബി തിക്ക് ഫിലമെന്റ്സ്, ഓപ്ഷൻ സി ബോത്ത് എ ആൻഡ് ബി, ഓപ്ഷൻ ഡി നൺ ഓഫ് ദിസ്. നമ്മുടെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, തിക്ക് ഫിലമെന്റ്സ്. ചൂസ് ദ ഓപ്ഷൻ ഹാവിംഗ് ഓൾ ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്സ്. ഒന്ന്, തിൻ ആൻഡ് തിക്ക് ഫിലമെന്റ്സ് കൺസിസ്റ്റ് ഓഫ് myosin and actin respectively. 2. The H zone and I band consist of only myosin and actin respectively. 3. A band consists of both actin and myosin. 4. M line and Z line are in the middle of thin and thick filaments respectively. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് രണ്ടും മൂന്നുമാണ് കേട്ടോ. രണ്ടും മൂന്നും, അതായത് ഓപ്ഷൻ എ ആണ് അവിടെ നമുക്ക് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. വിച്ച് ടിഷ്യൂ കണക്ട് ദ ബോൺസ് ടു ദ മസിൽ ആൻഡ് ബോൺസ് ടു ബോൺസ് റെസ്പെക്റ്റീവ്ലി? ടെൻഡൻ, ലിഗമെന്റ്സ്, ലിഗമെന്റ്സ് ടെൻഡൻസ്, ജോയിൻസ് ടെൻഡൻസ്. ഇവിടെ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ടെൻഡൻ ലിഗമെന്റ്സ് ആണ് കേട്ടോ. ടെൻഡൻ ലിഗമെന്റ്സ്. വിച്ച് ന്യൂറോ ട്രാൻസ്മിറ്റർ ഈസ് പ്രൈമർലി റെസ്പോൺസിബിൾ ഫോർ transmitting signals between nervous cells at the synapse? Acetylcholine, adrenaline, insulin, glucagon. നമ്മുടെ ശരിയായ ഉത്തരവ് എന്ന് പറയുന്നത് acetylcholine. The autonomic nervous system control involuntary functions such as heart rate and digestion. Which branch of the ANS is responsible for the fight or flight response? Option A sympathetic nervous system, option B parasympathetic nervous system, option C somatic nervous system, option D central nervous system. നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് sympathetic nervous system. Which of the following integrates all the activities of the organs? The neural and endocrine system, the neural and digestive system, digestive and excretory system, excretory and respiratory system. നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ദ ന്യൂറൽ ആൻഡ് എൻഡോക്രൈൻ സിസ്റ്റം. വാട്ട് ഡസ് ദ എൻഡോക്രൈൻ സിസ്റ്റം പ്രൊവൈഡ് ആസ്?
Option A, chemical integration through cell secretions. Option B, chemical integration through cell division. Option C, chemical integration through hormones. Option D, chemical integration through tissues. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് കെമിക്കൽ ഇന്റഗ്രേഷൻ ത്രൂ ഹോർമോൺസ് എന്നതാണ്. അടുത്ത ചോദ്യത്തിലൂടെ പോവാം. ദ ആർട്ടറി ഈസ് blood vessel which carries blood dash away from the heart towards the heart, has deoxygenated blood without exception, mixed blood. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് away from the heart. Which of the following is not the function of the brain? Option A, thermoregulation. Option B, circadian rhythm of our body. Option C, voluntary movement. Option D, generates heartbeat. Which of the following is not the function of the brain? നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് generates heartbeat എന്നതാണ്. Which of the following is not a part of the forebrain? Cerebrum, cerebellum, thalamus, hypothalamus. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി, സെറിബെല്ലം കേട്ടോ, സെറിബെല്ലം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. Which part of the pituitary is under the direct control of the hypothalamus? Posterior part, anterior part, dorsal part, ventral part. നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് posterior part ആണ്. Which of the following hormone is not secreted by the pars distalis region of the pituitary? Prolactin, growth hormone, follicle stimulating hormone, oxytocin. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓക്സിറ്റോക്സിൻ ആണ്. Mitral valve is present between dash. Option A, right atrium and left ventricle. Option B, right and left ventricle. Option C, left ventricle and aorta. Option D, left atrium and left ventricle. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ലെഫ്റ്റ് ഏട്രിയം ആൻഡ് ലെഫ്റ്റ് വെൻട്രിക്കിൾ. Which of the following hormones regulate the growth of mammary gland? Option A, prolactin. Option B, TSH. Option C, FSH. Option D, ACTH. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ prolactin. Which of the following is not a function of LH and FSH in female? Option A, induces ovulation. Option B, secretion of androgen. Option C, maintaining corpus luteum. Option D, stimulates the growth of follicles. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ secretion of androgens. Which of the following hormones are known as gonadotrophins? LH and oxytocin, LH and vasopressin, LH and FSH, FSH and oxytocin. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് LH ഉം FSH. What type of hormone is glucagon? Iodothyronin, steroid, peptide, amino acid derivatives. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം പെപ്റ്റൈഡ് ഹോർമോൺ. Which hormone is secreted by the heart? MSH, CCK, ANF, PRF. ഇവിടെ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ANF. Which part of kidney produces erythropoietin? Option A, PCT. Option B, DCT. Option C, juxtaglomerular apparatus. Option D, loop of Henle. ഇവിടെ നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, juxtaglomerular apparatus. An artificial pacemaker is implanted and connected to the heart in patients dash. Option A, suffering from atherosclerosis. Option B, having high blood pressure. Option C, with the irregularity in heart rhythm. Option D, having 90% blockage. നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് വിത്ത് ഇറഗുലാരിറ്റി ഇൻ ഹാർട്ട് റിതം. Cardiac output is determined by option A, heart rate. Option B, stroke volume. Option C, blood flow. Option D, heart rate and stroke volume. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ഹാർട്ട് റേറ്റ് ആൻഡ് സ്ട്രോക്ക് വോളിയം ആണ്. Which of the following is not a part of the cranial meninges? Dura mater, arachnoid, pia mater, corpus callosum. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് corpus callosum. Choose the correct pathway of the transmission of
ഇമ്പൾസസ് ഇൻ ഹാർട്ട് ബീറ്റ്. അപ്പൊ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. SA നോഡ്, അവിടെ നിന്ന് AV നോഡ്, അവിടെ നിന്ന് ബണ്ടിൽ ഓഫീസ്, അവസാനം പർക്കിഞ്ചി ഫൈബേഴ്സ്. ലോ സെക്രീഷൻ ഓഫ് ദ ഗ്രോത്ത് ഹോർമോൺ കോസസ് വിച്ച് ഓഫ് ദി ഫോളോവിംഗ് ഡിസീസ്? അക്രോമെഗാലി, ജൈജാൻറ്റിസം, ഡ്വാർഫിസം, തൈറോയ്ഡ്. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഡ്വാർഫിസം. വിച്ച് ഓഫ് ദി ഫോളോവിംഗ് ഈസ് നോട്ട് എ ഫംഗ്ഷൻ ഓഫ് ദ യൂറിനറി സിസ്റ്റം? റെഗുലേഷൻ ഓഫ് ബ്ലഡ് പ്രഷർ, filtration of blood, synthesis of digestive enzymes, removal of metabolic waste products. നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് സിന്തസിസ് ഓഫ് ഡൈജസ്റ്റീവ് എൻസൈംസ് എന്നതാണ്. വിച്ച് ഓഫ് ദി ഫോളോവിംഗ് ഈസ് നോട്ട് ദ സെല്ലുലാർ എലമെന്റ് ഓഫ് ബ്ലഡ്? T സെൽസ്, B സെൽസ്, പ്ലാസ്മ, മോണോസൈറ്റ്സ്. നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, പ്ലാസ്മ. വാട്ട് പ്രിവെന്റ്സ് ക്ലോട്ടിംഗ് ഓഫ് ബ്ലഡ് ഇൻ ബ്ലഡ് വെസൽസ്? സെറോട്ടോണിൻ, ഫൈബ്രിനോജൻ, ഹെപ്പാരിൻ, ഫൈബ്രിൻ. അപ്പൊ നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ഹെപ്പാരിൻ. വിച്ച് ഓഫ് ദി ഫോളോവിംഗ് ഈസ് കറക്റ്റ്? നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ബ്ലഡ്, പ്ലാസ്മ, RBC, WBC, പ്ലാറ്റ്. വിച്ച് ലൂക്കോസൈറ്റ്സ് റിലീസ് ഹെപ്പാരിൻ ആൻഡ് ഹിസ്റ്റാമിൻ ഇൻ ബ്ലഡ്? ന്യൂട്രോഫിൽ, ബേസോഫിൽ, ഇസിനോഫിൽ, മോണോസൈറ്റ്സ്. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ബേസോഫിൽ ആണ്. വാട്ട് ഈസ് ദ സ്റ്റഡി ഓഫ് ബ്ലഡ് വെസൽസ് കാൾഡ്? ബ്ലഡ് വെസൽസിനെ കുറിച്ചുള്ള പഠനം പൾമണോളജി, ഇലക്ട്രോഫിസിയോളജി, ആൻജിയോളജി, കാർഡിയോളജി. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ആൻജിയോളജി. വിച്ച് ഓഫ് ദി ഫോളോവിംഗ് ഡസ് നോട്ട് ആക്ട് ആസ് എ ന്യൂറോ ട്രാൻസ്മിറ്റർ? അസറ്റൈൻ കൊളീൻ, എപ്പിനെഫ്രിൻ, നോറെപ്പിനെഫ്രിൻ, കോർട്ടിസോൺ. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം കോർട്ടിസോൺ. The cerebellum is located between the cerebrum and the brainstem in the back of the head. It helps in dash. Option A, breathing and controlling blood pressure. Option B, balance and coordination. Option C, voluntary movement. Option D, speech and hearing. നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ബാലൻസ് ആൻഡ് കോർഡിനേഷൻ ആണ്. അടുത്ത ചോദ്യം, പാർട്ട് ഓഫ് നെഫ്രോൺ impermeable to salt is dash. DCT, collecting ducts, ascending limb of loop of Henle. Option D, descending limb of loop of Henle. ഇവിടെ നമ്മുടെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് descending limb of loop of Henle. Formation of antibodies within our body is called passive immunity, active immunity, innate immunity, acquired immunity. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ആക്റ്റീവ് ഇമ്മ്യൂണിറ്റി. പോഡോസൈറ്റ്സ് ആർ ഫൗണ്ട് ഇൻ ഡാഷ്. കോർട്ടക്സ് ഓഫ് നെഫ്രോൺ, ഔട്ടർ വാൾ ഓഫ് ബൊമാൻസ് ക്യാപ്സൂൾ, ഇന്നർ വാൾ ഓഫ് ബൊമാൻസ് ക്യാപ്സൂൾ, വാൾ ഓഫ് ഗ്ലോമറുലാർ കാപ്പിലറീസ്. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ ഇന്നർ വാൾ ഓഫ് ബൊമാൻസ് ക്യാപ്സൂൾ എന്നത്. ഡൈജസ്റ്റീവ് എൻസൈംസ് ആർ പ്രസന്റ് ഇൻ ഡാഷ്. ലിപ്പോസോംസ്, ലൈസോസോംസ്, റൈബോസോംസ്, മൈറ്റോകോൺട്രിയ. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ലൈസോസോംസ് ആണ് കേട്ടോ, ലൈസോസോംസ്. DNA replicates during dash. G1 phase, G2 phase, S phase, prophase. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് S phase ആണ്. അമിലോപ്ലാസ്റ്റ് ആർ ആർട്ടിക്കിൾസ് സ്റ്റോറിംഗ് ഡാഷ്. ഫാറ്റ്സ്, പ്രോട്ടീൻ, ലിപ്പിഡ്, സ്റ്റാർച്ച്. ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് സ്റ്റാർച്ച് ആണ്. Chromosomes are separated during dash. Prophase, anaphase, metaphase, telophase. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് അനാഫേസ് ആണ് കേട്ടോ. Replication of centriole occurs in dash. Interphase, prophase, metaphase, anaphase. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ഇന്റർഫേസ്. Which immunoglobulin is the largest in size? IgA, IgD, IgE, IgM. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് IgM ആണ്. സോഡിയം ആൻഡ് പൊട്ടാസ്യം പമ്പ്സ് ആർ എക്സാമ്പിൾ ഓഫ് ഡാഷ്. പാസീവ് ട്രാൻസ്പോർട്ട് ആണോ, പ്ലാസ്മോലൈസിസ് ആണോ, ആക്റ്റീവ് ട്രാൻസ്പോർട്ട് ആണോ, ഓസ്മോസിസ് ആണോ? ഇവിടെ നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് ആക്റ്റീവ് ട്രാൻസ്പോർട്ട്. വൈറസ് എൻവലപ്പ് ഈസ് നോൺ ആസ് ഡാഷ്. കോർ, ക്യാപ്സിഡ്,
വിരിയോൺ, ന്യൂക്ലിയോ പ്രോട്ടീൻ. ഇവിടെ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ക്യാപ്സിഡ് ആണ്. വിച്ച് ആന്റിബോഡി ഇനീഷ്യേറ്റ്സ് അലർജിക് റിയാക്ഷൻസ്? IgA, IgD, IgE, IgM. നമ്മുടെ ശരിയായ ആൻസർ എന്ന് പറയുന്നത് IgE ആണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ. താങ്ക് യു.